പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു. ഇപ്പൊ അപ്പോഴപ്പോൾ സ്പോട്ടിൽ കാര്യങ്ങൾ കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വാക്യം. സംഭവം ഇതാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാർ അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ വലിയ മത്സരങ്ങളെ സ്വാധീനിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വാക്കുകൾ പറഞ്ഞ് ബംഗളൂരു എഫ് സിയുടെ കോച്ചാണ്. ബംഗളൂരുവിൽ എഫ് സിയുടെ പ്രകടനത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങൾ തോറ്റിട്ടില്ല, തീരുമാനങ്ങൾ ഞെട്ടിക്കുന്നതായതിനാൽ ഈ തോൽവി വേദനിപ്പിക്കുന്നു എന്നതാണ് പറഞ്ഞിരിക്കേണ്ടത്. കാരണം ഇതാണ്, ബംഗളൂരു എഫ് സിയുടെ കോച്ച് തന്നെയാണ് ട്വിറ്ററിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ബാംഗ്ലൂരും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ISL മത്സരം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ, ആ ISL മത്സരം. കാരണം സുനിൽ ഛേത്രിയുടെ ഫ്രീ കിക്കിൽ ആ ഗോൾ നേടിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ അറിഞ്ഞിരുന്നില്ല, ബോൾ റെഡിയായിരുന്നില്ല, ഗോളി റെഡിയായിരുന്നില്ല, റെഫറിയുടെ വിസില് പോലും കേട്ടില്ല, അങ്ങനെ ഗോൾ അലാവും ചെയ്തു. അതിനുശേഷം ഇവാൻ മുക്കുമനോവിച്ച് ഗ്രൗണ്ടിലേക്ക് വരികയും തൻ്റെ കളിക്കാരെ മുഴുവൻ ഡഗൗട്ടിലേക്ക് തിരിച്ചു വിളിപ്പിക്കുകയും ചെയ്തപ്പോൾ ആശാന് വേണ്ടി കയ്യടികൾ ഉയർത്തിയ നാടാണ് കേരളം. ആശാൻ എയർപോർട്ടിലേക്ക് വന്നതിന് ശേഷം ആശാനും പിള്ളേരെയും കുറിയും തൊട്ട് അത് വിജയശ്രീലാളിതരായി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലെ ആരാധകർ വരവേറ്റിയിരുന്നത്. അപ്പോൾ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിലെ ആരാധകർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, വാർ അത്യാവശ്യമാണ്. കാരണം ആ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നതറിയാൻ ഒരു തരത്തിലുമുള്ള തീരുമാനങ്ങളോ സിസ്റ്റങ്ങളോ ഇല്ല. അതെന്താണ് സംഭവിച്ചതെന്ന് റെഫറിക്കും സുനിൽ ഛേത്രിക്കും മാത്രമേ അറിയൂ. അങ്ങനെയല്ലല്ലോ ഒരു ഫുട്ബോൾ കളി ഇറങ്ങേണ്ടത്, എല്ലാവരും അറിയണ്ടേ എന്താ സംഭവിച്ചതെന്ന്, എല്ലാവർക്കും അറിയേണ്ട ഒരു അവകാശമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കേരള ടീമും പറഞ്ഞിരുന്നത് വാർ വരണം, വാർ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കളി കഴിഞ്ഞ ഗോൾ നേടിയതിന് ശേഷം സുനിൽ ഛേത്രിയും പിള്ളേരും ആഘോഷിക്കുകയാണ് ചെയ്തത്. ഗ്രൗണ്ടിലുടനീളം ചെല്ലുകയും തൻ്റെ ആരാധകരെ നോക്കി വേവ് ചെയ്യുകയും ചെയ്തുകൊണ്ട് സെമി ഫൈനൽ പ്രവേശത്തിന് ബംഗളൂരു എഫ് സി മാറിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഓരോ ആരാധകരും കണ്ണീരോടുകൂടിയാണ് ആ ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് സുനിൽ ഛേത്രിക്ക് എതിരെ ഒരുപാട് വലിയ സോഷ്യൽ മീഡിയയിൽ ബഹളങ്ങൾ നടന്നിരുന്നു. സുനിൽ ഛേത്രിയെ തേജോവധം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ എതിരാണ്. പക്ഷേ എന്നാൽ പോലും സുനിൽ ഛേത്രിയുടെയും പിള്ളേർക്കും എതിരെ അത്രമാത്രമാണ് ആഘോഷങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ മുതൽ വാർ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതൊക്കെ ഒന്നുമില്ലായിക എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബംഗളൂരു എഫ് സി തന്നെ ഇപ്പോൾ വാർ വേണമെന്ന് തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അവർക്കൊരാവശ്യം വന്നപ്പോൾ വാർ അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇപ്പോൾ കോച്ച് തന്നെ ട്വിറ്ററിൽ ട്രെൻഡിങ്ങായി മാറിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലെ ആരാധകർ ഇതല്ലാതെ എന്ത് പറയാനാ? ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെ, ഇപ്പോൾ ഓൺ സ്പോട്ടിൽ അതേ സീസണിൻ്റെ ഫൈനലിൽ തന്നെ തൻ്റെ കോച്ചിനെ കൊണ്ട് മാറ്റിപ്പറയുകയാണ് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വാർ അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണോ ഇല്ലയോ എന്നുള്ളത് ഒന്നും അറിയില്ല. കാരണം ഇവാൻ വുക്കുമനോവിച്ചിൻ്റെ ആ ഒരു തീരുമാനം വലിയൊരു തീരുമാനത്തിലേക്ക് ISL തന്നെ മാറ്റാനുള്ള ഒരു സാധ്യത കാണുമ്പോഴാണ് ഇപ്പോൾ ബംഗളൂരു എഫ് സിയുടെ കോച്ച് തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് വാർ അവതരിപ്പിക്കേണ്ടതെന്ന് പറയുന്നത്. ചിലപ്പോൾ അടുത്ത ISL സീസണിൽ വാർ ഉണ്ടാവാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ Zee മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.